ചങ്ങനാശ്ശേരി ഹോട്ടൽ ബ്രീസ് ഇന്റർനാഷണൽ ഓഡിറ്റോറിയത്തിൽ പ്രസിഡന്റ് ടിറ്റോ മാത്യുവിന്റെ അധ്യക്ഷതയിൽ ആയിരുന്നു സ്ഥാനാരോഹണവും അവാർഡുദാനവും. JCI 4 കോടിയുടെ പുതിയ പ്രസിഡന്റായി വിജയ് മംഗലം സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ഇന്ത്യ മുൻ ദേശീയ പ്രസിഡന്റ് റാംകുമാർ മേനോൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Ladies first is the phrase encouraging perceived polite gentleliness. So let me first present the programs and activities conducted by Lady JCs and JSRED Wing. The JSRED Wing organized frequent JSRED Wing meetings for the welfare of JSREDs, Lady JCs and for the common woman in and around Nalugodi. സോൺ ഡയറക്ടർ മാനേജ്മെന്റ് ദീപു ഫിലിപ്പ്, ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ അന്താരാഷ്ട്ര യുവപ്രതിഭയായി തെരഞ്ഞെടുക്കപ്പെട്ട അനീഷ് മോഹൻ എന്നിവർ മുഖ്യപ്രഭാഷണങ്ങൾ നടത്തി. ജൈവകൃഷി വികസനത്തിനും വ്യാപനത്തിനുമായി പ്രവർത്തിക്കുന്ന വിനു സെബാസ്റ്റ്യൻ JCIയുടെ ഈ വർഷത്തെ എക്സലൻസ് അവാർഡ് ഏറ്റുവാങ്ങി. മുൻ പ്രസിഡന്റുമാരായ ഡോക്ടർ മനോജ് തോമസ്, ലിറ്റോ തോമസ്, ഡെന്നീസ് ദേവസ്യ, ജോസ് ചാക്കോ, റൈനു കളത്തിൽ, ഡോക്ടർ ജോസി മാത്യു, ജോഷി കൊല്ലാപുരം എന്നിവർ ചേർന്ന് സനിൽ ആന്റണിയെ പാസ്റ്റ് പ്രസിഡന്റ്സ് ക്ലബിലേക്ക് സ്വീകരിച്ചു. മറ്റു ഭാരവാഹികളും ചടങ്ങിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. ടോണി പുളിമൂട്, ഷൈൻ പുന്നൂർ, മരീന അലോഷ്യസ്, കാരുണ്യ രാജീവ്, ജോസഫ് തോമസ്, ഡോക്ടർ അനീഷ് സെബാസ്റ്റ്യൻ തുടങ്ങിയവരാണ് പുതിയ ഭാരവാഹികൾ. ദൃശ്യാന്യൂസ്, ചങ്ങനാശ്ശേരി.